മക്കളെ നിങ്ങളാണെൻ ഐഹിക പാരത്രിക സ്വത്തുക്കളെന്ന കാര്യം ചിത്തത്തിൽ കൊത്തുന്നു ഞാൻ ചൊല്ലിടും കാര്യങ്ങൾ നീ ചൊല്ലാനായി മാത്രമല്ല ചിട്ടയിൽ ജീവിതത്തെ ചിട്ടപ്പേടുത്താനല്ലോ ദൈവത്തിൻ വിധി കൊണ്ട് ജീവിതം നയിക്കണം ദൈവകോപത്തിൻ നിരയാവാതെ സൂക്ഷിക്കണം നാട്ടിനും നാട്ടാർക്കും നീ സേവനം ചെയ്തിടണം നാറ്റിക്കും വിധമുള്ള കാര്യങ്ങൾ വർജിക്കണം മക്കളെ നിങ്ങളാണെൻ ഐഹിക പാരത്രിക സ്വത്തുക്കൾ എന്ന കാര്യം ചിത്തത്തിൽ കൊത്തുന്നു ഞാൻ ജാതിയും മതങ്ങളും നോക്കല്ലേ സഹായിക്കാൻ ജീവുള്ള മനുഷ്യരോ വേദന ഒന്നു തന്നെ കാര്യങ്ങൾ കൈയാളുമ്പോൾ കാര്യമായി കരുതേണം കരയാനിടവരും കോലത്തിൽ കയ്യാളല്ലേ മറ്റുള്ളോനൊരിക്കലും പറ്റിക്കാൻ പറ്റുകില്ല മറ്റുള്ളോർ പറ്റിക്കുകിൽ പറ്റാതെ നോക്കിയിടണം പാപങ്ങൾ ചെയ്തിടല്ലേ ചെയ്തെങ്കിൽ ഖേദിക്കുക പാപമോചനത്തിനായി ദൈവത്തോടിരക്കുക മക്കളെ നിങ്ങളാണൻ ഐഹിക പാരത്രിക സ്വത്തുക്കൾ എന്ന കാര്യം ചിത്തത്തിൽ കൊത്തുന്നു ഞാൻ എല്ലാവരും ഒന്നാവേണം നല്ലോണം കഴിയണം എള്ളോളം പിരിയല്ലേ അല്ലാഹു തുണയാകും തെറ്റാതെ ജീവിക്കണം സ്നേഹത്തിൽ കഴിയണം തെറ്റാർക്കോ പറ്റിപ്പോയാൽ മറ്റുള്ളോർ പൊറുക്കണം റബ്ബോട് തെറ്റു ചെയ്താൽ റബ്ബത് പൊറുക്കുന്നു റബ്ബിൻ്റെ അടിമകൾ നമ്മളും പൊറുക്കേണ്ടേ അല്ലാഹു ചെയ്തു തന്ന നന്മയ്ക്കായി നന്ദി ചൊല്ലാൻ അൽഹംദുലില്ലാഹ് എന്ന വാക്കല്ലാതില്ല റബ്ബേ റബ്ബോടായേഴു പേരും മക്കളും പ്രാർത്ഥിക്കട്ടെ റബ്ബതു കേട്ട് നമ്മെ സ്വർഗത്തിലാക്കിയിടട്ടെ കരുണാനിധിയായ ദൈവമേ നിന്നോടിത കരുണയ്ക്കായി ഞങ്ങളെന്നും എപ്പോഴും പ്രാർത്ഥിക്കുന്നു ഏതാനും കാര്യങ്ങൾ ഞാൻ ചൊല്ലിടാം നിങ്ങൾക്കായി എല്ലാവരും കുടുംബവും എപ്പോഴും ഓർത്തിയിടണേ ആകാശം ഏഴാണല്ലോ സൃഷ്ടിപ്പും ഏഴിലല്ലോ ഏഴിനാൽ എത്ര എത്ര പൊരിശദിനിലല്ലോ ഏഴാളും ഒന്നാവുകിൽ ഏഴില്ലം പൊന്നായിടും ഏഴാളും ഒത്തു ചേർന്നാൽ മഴവില്ലിൻ വർണ്ണമല്ലോ മക്കളെ നിങ്ങളാണൻ ഐഹിക പാരത്രിക സ്വത്തുക്കൾ എന്ന കാര്യം ചിത്തത്തിൽ കൊത്തുന്നു ഞാൻ ദുനിയാവിൽ ഞങ്ങളെ നീ എമ്പാടും സഹായിച്ചു ദുനിയാവതിലേറെ പരലോകം കനിയണേ സജ്ജന കൂട്ടത്തിൽ നീ ഞങ്ങളെ കൂട്ടിയിടണേ സ്വർഗീയ സുഖത്തിൽ നീ ഞങ്ങളെ ചേർത്തിയിടണേ സജ്ജന കൂട്ടത്തിൽ നീ ഞങ്ങളെ കൂട്ടിയിടണേ സ്വർഗീയ സുഖത്തിൽ നീ ഞങ്ങളെ ചേർത്തിയിടണേ.